കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭച്ചാർത്ത് കണ്ടാൽ ആർക്കും സന്തോഷവും. പൊന്നുണ്ണി കണ്ണ അങ്ങനെ കളിക്കാൻ തയ്യാറായും കൊണ്ട് വലത്തെ കയ്യിൽ പന്തും ഇടത്തെ കയ്യിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് മുന്നൂലം ഭവോയ്ക്കാൻ. എന്തൊരു ഭംഗി അറിയോ, ഒരു മിടുമിടുക്കനായിട്ട് ഒരു ഉണ്ണി കളിക്കാൻ തയ്യാറായിട്ട് നിൽക്കണ പോലെ. ബോളും ബാറ്റാ തോന്നും, ഓടക്കുഴലാണ് ഇടത്തെ കയ്യിലിട്ടോ. അങ്ങനെ തയ്യാറായി നിൽക്കുന്ന ഒരു പൊന്നുണ്ണി ആ തോളത്ത് ഇങ്ങനെ ചാരി വെച്ചുകൊണ്ട് ഓടക്കുഴൽ പിടിച്ചിരിക്കണം തന്നെ. അങ്ങനെ ഇതിലാണ് നിൽക്കുന്നത്. നമുക്ക് സന്തോഷവും. കാലുമില്ലാതെ ആ കുഞ്ഞിത്തളകൾ കെട്ടിയിട്ട് ആ കുഞ്ഞിത്തള ഇങ്ങനെ തിളങ്ങണ്ട, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചുവപ്പ് പൊട്ടു പൊട്ടുമുണ്ട്. അങ്ങനെ നല്ല ഭംഗിയിൽ കുഞ്ഞിത്തള. അതുപോലെ ഇത് ആ പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. പട്ടുകോണത്തിൻ്റെ മുകളിൽ കിങ്ങിണി കെട്ടിയിട്ട് കിങ്ങിണിൻ്റെ മുകളിലും ചുവന്ന കുത്തു കുത്തുകളുണ്ട്. ഈ ചുവന്ന പട്ടും കസുവായിട്ട് ചേർത്തുള്ള കിങ്ങിണി കെട്ടിയിരിക്കണത്. അപ്പോൾ അത് നല്ല ഭംഗിയല്ലേ കാണാം. ആ ചുവപ്പും കസുവ മിന്നലൊക്കെ ആയിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു കിങ്ങിണി കെട്ടിയിരിക്കണം. ആ കിങ്ങിണിയുടെ മുകളിൽ നിന്ന് ചുവപ്പും കസുവായിട്ടുള്ള ഇങ്ങനെ രണ്ടല് ഭാഗത്തേക്ക് ഇങ്ങനെ അലുക്കുകൾ തൂക്കിയിട്ട പോലെ അങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭവയ്ക്ക് അങ്ങനെ ഇടക്കിടക്ക് അല്ലെങ്കിൽ കിങ്ങിണിയിൽ നിന്ന് അലക്കുകൾ ഇങ്ങനെ തുടയമ്മിൽക്ക് രണ്ട് തുടയമ്മിൽക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന പോലത്തെ ഇത് ചാർത്താറുണ്ട്. അതുപോലെ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിൽ നല്ലൊരു സ്വർണ്ണമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്നൊരു വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകൾ ഒക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം തിളങ്ങുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. വലത്തെ കയ്യിൽ പൂപ്പന്താണ്, തെച്ചിപ്പൂ കൊണ്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ കുത്ത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു പന്ത് ഉണ്ടാക്കിയിരിക്കുക. അങ്ങനത്തെ ഒരു പന്ത് പിടിച്ചിട്ട് ആ കളിക്കാൻ തയ്യാറായിട്ട് നിങ്ങൾ ഇടത്തെ കയ്യിലോ ഉടക്കുഴലും പിടിച്ചിട്ട് നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടാൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, നെറ്റിമിൽ ഗോപി വെച്ചിട്ടുണ്ട്, എല്ലാം തിളങ്ങുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കണ്ണങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ തയ്യാറായാണ് കളിക്കാൻ എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. എല്ലാവരും വരും എന്ന് പറയുന്ന ഒരു ഭാവത്തിലാണ്. നല്ല സന്തോഷമായിട്ട് ഭവയ്ക്കൻ്റെ മുഖം ചാർത്തിയ കാണാൻ നല്ല ഭംഗിയാട്ടോ. നല്ല കൗതുകം കണ്ണനെ കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമാവും നമുക്ക്. പൊന്നിങ്കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിങ്കിരീടത്തിൻ്റെ മുകളിൽ മൂന്ന് തിരുമണിമാലകളാണ്. വെളുത്തപ്പൂവും ചുവന്ന പൂവായിട്ട് ഒരു തിരുമണിമാല. അതിൻ്റെ തൊട്ട് മുകളിൽ ചുവപ്പ് കുറേ അധികമായിട്ട്, തെച്ചിപ്പൂ കുറേ ആയിട്ട്, വെളുത്തപ്പൂ കുറച്ചായിട്ട്, അതിൻ്റെ മുകളിൽ തെച്ചിപ്പൂ മാത്രമായിട്ട്, അങ്ങനെ മൂന്ന് തിരുമുടിമാലകളാണ് ശിരസിങ്കിൽ ചാർത്തിയിരിക്കുന്നത്. നല്ല കൗതുകമുണ്ട് ഈ കണ്ണന് പറ്റിയ തിരുമുടിമാലകൾ. അതുപോലെ അത് ആ കഴുത്തിൽ രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചാൽ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഇതായിട്ട് തോളോട് തോൾ ഭാഗത്തായിട്ട് വെള്ളപ്പൂവും ചുവന്ന പൂവും കുത്തുകുത്തായിട്ട്, അതിൻ്റെ തൊട്ട് താഴെ തെച്ചി തുളസിയും കൂടി ഇങ്ങനെ ഇടകലർത്തിയിട്ട്, അത് കഴിഞ്ഞാൽ വീണ്ടും ഈ വെള്ളപ്പൂവിൻ്റെ മുകളിൽ ചുവന്ന പൂവ് കുത്തുകുത്തായിട്ട്, അങ്ങനെ വെള്ളപ്പൂവ് മാത്രമായിട്ട് അടിഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും, അങ്ങനെ അടിയിൽ തുളസിയാണ് ഇതിന് ശ്രീപാദത്തെങ്കിലും എത്തുമ്പോഴേക്കും അങ്ങനത്തെ നല്ല രണ്ട് ഭാഗത്ത് ഒരേ ഇതേപോലെ തോന്നുന്ന നല്ലൊരുണ്ടമാലയും പിന്നെ വെളുത്ത താമരം കൊണ്ടുള്ള നല്ലൊരുണ്ടമാലയും, അങ്ങനെ രണ്ടുണ്ടമാലകൾ ചർച്ച നമ്മുടെ മുന്നോണ്ടി കാണാൻ. എന്തൊരു ഭംഗിയറിയോ കാണാൻ, നല്ല സന്തോഷമാവും നമുക്ക് കണ്ടാൽ. ഈ മൂന്ന് തിരുമുടിമാലകളുടെയും രണ്ടുണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ പന്ത് കളിക്കാൻ തയ്യാറായിട്ട് വരൂ ഗോപന്മാരെ എന്ന് പറഞ്ഞാൽ ആ ഭാവത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല സന്തോഷം. ഈ ഭക്തന്മാരായ ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങൾക്ക് അങ്ങയുടെ തൃപ്പാദ തന്നെ ആശ്രയമുള്ളൂ. അപ്പോൾ ആ ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങൾക്കൊരു ഗുണം ഒന്നുമില്ല, അങ്ങയുടെ അനുഗ്രഹം കിട്ടിയാലേ എല്ലാ നന്മകളും ഉണ്ടാവുള്ളൂ, ഞങ്ങൾക്ക് അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവണേ. എന്തെങ്കിലും ഗുണമിവനൊരിയാടുവാനില്ലെന്നല്ല, ദോഷമൊരു പാടിവനുണ്ടു താനും, എന്നാലും എന്നിലേക്കവിടേക്കുള്ള വായിടേണം, എന്നാളും അത്യധികമാം പ്രിയം അംബുജാക്ഷാം. കൃഷ്ണ അനുഗ്രഹിക്കണേ, ആ തൃപ്പാദം മുറുകെ പിടിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കണത്. ആ തൃപ്പാദം മുറുകെ പിടിച്ച് ഞങ്ങൾ ഉറക്ക നാമം ജപിക്കുക. അങ്ങടെ അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടാവണേ, ഭക്തി ഉണ്ടാക്കി തന്നെ നാവ് തളർത്താതെ നാമം ജപിക്കാൻ സാധിക്കണേ. അവിടുന്ന് അനുഗ്രഹിക്കണേ കണ്ണ, അനുഗ്രഹിക്കണേ. നാരായണ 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 ഹരേ ഹരേ.